സംഭവം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം നല്ല ചെത്തുമാങ്ങ അച്ചാറ് ഇങ്ങനെ കുഴച്ച് ചുട്ട പപ്പടം ഇങ്ങനെ വെച്ച് മുളക് കുഷ്യത്തിൻ്റെ കൂടെ ചെത്തുമാങ്ങ അച്ചാറ് അലിഞ്ഞ അച്ചാർ ചേർന്നപ്പോ രുചിയാടും. നമ്മൾ പല സാധനങ്ങളും ഇങ്ങനെ നാടൻ ട്രഡീഷണൽ കാണിക്കുമ്പോൾ വിദേശത്തുള്ളവർ പറയാറുണ്ട് കൊതിയാവുന്നു കൊതിക്കുന്നു. ഇതിപ്പോ നിങ്ങൾക്കും ഉണ്ടാക്കാവുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുറപ്പായിട്ടും അമ്മയോട് പറയും, അമ്മേ പനി നല്ലതാണ്, നല്ല കിളുന്ത പുളിയില കടിച്ച് ചവച്ച് ഇങ്ങനെ തിന്നാൻ ഇഷ്ടമാണോ? ഭയങ്കര ഇഷ്ടമാണ് പുളിയിലേ പുളി. നമുക്ക് പനി ഉള്ളപ്പോഴാണ് അത്യാവശ്യം നല്ലൊരു ഫീലിംഗ് ഒക്കെ വരണുണ്ടാവുക വയ്യാതെയാകുമ്പോൾ. അപ്പോൾ നല്ല പനി പിടിച്ച് വിറച്ചിരിക്കുമ്പോൾ ദഹിക്കുന്ന സാധനങ്ങളാണ് കൂടുതലും ആളുകൾ പ്രിഫർ ചെയ്യണത്, കഞ്ഞിയാണ് കൂടുതൽ. അപ്പൊ കഞ്ഞിയുടെ കൂടെ കഴിക്കുന്ന പാലക്കാടൻ ട്രഡീഷണൽ വിഭവമാണ് മുളകൂഷ്യം. ഇതാണ് മുളകൂഷ്യം. അപ്പൊ മുളകൂഷ്യം എന്ന് കേൾക്കുമ്പോൾ കുറെ പേരെങ്കിലും സ്വാഭാവികമായിട്ട് വിചാരിക്കുന്നത് മുളകുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറിയാണ്. അല്ല, അധികം സ്പൈസും എരിവൊന്നും ഇല്ലാത്ത കറിയാണ് മുളകൂഷ്യം, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന കുമ്പളങ്ങയോ വെള്ളരിക്കയോ അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടോ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. മസാലകളൊന്നും ഉണ്ടാവില്ല, വറുത്തതും പൊരിച്ചതും ഒന്നും ഉണ്ടാവില്ല. ഏറ്റവും സിമ്പിൾ 5 മിനിറ്റ് പോലും വേണ്ടാത്തൊരു കറിയാണ് മുളകൂഷ്യം. നമ്മുടെ ചട്ടി വെച്ചു. ഒരു 1/4 കിലോ കുമ്പളങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കുമ്പളങ്ങ കൊണ്ടൊക്കെയാണ് പാലക്കാടുകാരുടെ സ്പെഷ്യൽ മുളകൂഷ്യം ഉണ്ടാക്കുക. അപ്പൊ ഞാൻ 1/4 കിലോയോളം കുമ്പളങ്ങ നന്നാക്കി ചെറിയ പീസായിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് കീറിയിട്ടു, 1/2 ടീസ്പൂണ് ഞാന് കുരുമുളക് പൊടി ഇട്ടു, ഒരല്പം മഞ്ഞപ്പൊടി. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന കുമ്പളങ്ങയും വെള്ളരിക്കയാണെങ്കിലാണ് മഞ്ഞപ്പൊടി ഇടുക. ശരിക്കും നമ്മുടെ വീട്ടിലുള്ളതിന് മഞ്ഞപ്പൊടി പോലും ഇടണ്ട, കാരണം ഇത് ഏറ്റവും ചെറിയ ഇൻഗ്രീഡിയൻസ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കുന്ന കറിയാണ്. ഇനി ദാ കുമ്പളങ്ങ വേവാനുള്ള അത്രയും വെള്ളം ഞാൻ ഒഴിക്കുവാണേ. നല്ല വെന്ത് ഉടയണം. ഓക്കെ, ഇനി ഞാൻ കല്ലുപ്പ് ഇടുകയാണ്, നമ്മുടെ കറിയുടെ ആവശ്യമുള്ള കല്ലുപ്പ്. അതിനുശേഷം നമുക്കിവനെ അങ്ങ് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് വെന്തതിന് ശേഷം നമ്മൾ ഒന്നായിട്ട് ഉടക്കുക. ഉടച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം അല്പം പച്ച വെളിച്ചെണ്ണ മുകളിൽ കൂടെ ഒഴിക്കുക, കറിവേപ്പില ഞെരടി ഇടുക. നമ്മുടെ മുളകൂഷ്യം റെഡി ആയിട്ടുണ്ട്. ചിലത് ഇതിൻ്റെ അകത്ത് പരിപ്പൊക്കെ ഇടും കേട്ടോ. പണ്ട് കാലത്ത് ഈ ഒരുപാട് സാധനങ്ങളും പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ വളരെ കുറവല്ലേ, അപ്പൊ പരിപ്പിന്റെ ഒരു ആവശ്യമില്ല, ഇത് മതി. എന്നിട്ട് ഇതാണ് ശരിക്കും സിമ്പിൾ ആയിട്ടുള്ള മുളകൂഷ്യം. കാലം ഇങ്ങനെ മാറി മാറി വരുമ്പം സദ്യക്കും അല്ല കുറച്ചും കൂടെ എന്താ പറയാ ഇംപ്രവൈസ് ചെയ്തൊക്കെ എന്താ പറയാ സുന്ദരിയാക്കി കറികൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ ഇതിൻ്റെ അകത്ത് തേങ്ങയും കൂടെ അരച്ച് ഒഴിക്കാൻ തുടങ്ങി. അപ്പൊ രണ്ട് രീതിയിൽ ഞാൻ കാണിക്കാം ഈ കറിയിന്. ഒരല്പം തേങ്ങ, ഒരു അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകവും നന്നായിട്ട് അരച്ച് ഇതിൽ ചേർത്ത് തിളപ്പിച്ച് ഞാനിത് ആവശ്യത്തിന് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ആർഭാടം ആകണ്ട. അപ്പൊ ഒരു 1/4 മുറി തേങ്ങയും 1/2 ടീസ്പൂൺ ജീരകവും ധാരാളം മതി. അതിന്റെ മുകളിൽ കടുക് പൊട്ടിച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയും കറിവേപ്പിലേ ഒഴിച്ചോ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇത് കഴിക്കുന്നതിന് ഒരു സ്പെഷ്യൽ രീതിയുണ്ട്, അത് നമ്മൾ പറയട്ടെ. നല്ല മട്ട അരി കഞ്ഞി വെച്ചിട്ടാണ് കഴിക്കുക. കൂടെ ചുട്ട പപ്പടം വേണം, കുറച്ച് മാങ്ങാച്ചാറ് വേണം, മുളകൂഷ്യം വേണം. എനിക്ക് പനിയില്ല, സാധാരണ പനിയൊന്നും ആളുകൾക്കൊന്നും വേണ്ട വിശക്കില്ല. എനിക്ക് പനിയൊന്നും എനിക്ക് ഡബിൾ വിശപ്പാണ്. പക്ഷെ ഇത്രയും ടേസ്റ്റുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള അമ്പോ ഒരു രക്ഷയില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുമെങ്കിൽ പനി ഇടയ്ക്കിടയ്ക്ക് വന്നോട്ടെ കേട്ടോ. സംഭവം എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ പപ്പടം നല്ല ചെത്തുമാങ്ങ അച്ചാറ് ഇങ്ങനെ കുഴച്ച് ചുട്ട പപ്പടം ഇങ്ങനെ വെച്ച് മുളകൂഷ്യത്തിൻ്റെ കൂടെ നല്ല ചെത്തുമാങ്ങ അച്ചാറ് അലിഞ്ഞ അച്ചാറ് ചേർന്നപ്പോ രുചിയാടും. നമ്മൾ പല സാധനങ്ങളും ഇങ്ങനെ നാടൻ ട്രഡീഷണൽ കാണിക്കുമ്പോൾ വിദേശത്തുള്ളവർ പറയാറുണ്ട് കൊതിയാവുന്ന കൊതിക്കുന്നു. ഇതിപ്പോ നിങ്ങൾക്കും ഉണ്ടാക്കാവുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. മുളകൂഷ്യം മാത്രം കേട്ടോ, ചോറിന്റെ കൂടെയും പെടയാണെന്നുള്ളതിനുള്ള തെളിവാണിത്. കുറച്ചുകൂടെ മാങ്ങാച്ചാർ എടുത്ത് കുഴച്ച് വീട്ടിലെ പനിയോ മറ്റസുഖങ്ങളോ ഉള്ളവർക്ക് ഇത് ഉണ്ടാക്കി കൊടുത്ത് കഞ്ഞി കുടിച്ചു കഴിഞ്ഞിട്ട് ഒരുറപ്പായിട്ടും അമ്മയോട് പറയും, അമ്മേ പനി നല്ലതാണ്. ഞാൻ ആദ്യമായിട്ടാണ് മുളകൂഷ്യം കഴിക്കുന്നത്. ഇതിങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, മീൻസ് ടേസ്റ്റ്. പക്ഷേ ശ്രീലോപ്പോൾ എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്, അമേസിങ്. ചോറിനും കഞ്ഞിക്കും ഒക്കെ ഒരു രക്ഷയില്ല. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും കാര്യമൊക്കെ ഉണ്ടാ, ചാനലിൽ കയറി നോക്കണം. തൽക്കാലം നിർത്തുന്നു, നിങ്ങളുടെ സ്വന്തം അന്നം.